ഹലോ എവരി വൺ, വെൽക്കം ബാക്ക് ടു അനദർ വ്ലോഗ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ കണ്ട ആ ഒരു ഫാമിൻ്റെ വ്ലോഗിൻ്റെ പാർട്ട് 2 വീഡിയോ ആണ്. പാർട്ട് 1 വീഡിയോ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആരുണ്ട് അവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം ഞാനിവിടെ ഐ ബട്ടണിൽ തന്നെ കൊടുത്തേക്കാം. അപ്പോൾ അത് കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നതെന്ന് പറയുന്നത് ഇവിടുത്തെ ഈ ഒരു ഹൈടെക് ഫാമിൽ വെച്ചൂർ പശുവിൻ്റെ ഷെഡാണ്. അപ്പോൾ ഈ ഷെഡിനകത്ത് വെച്ചൂർ പശു മാത്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, മറ്റു പല ക്രോസ് ബ്രീഡ്സ് ഒക്കെ ഉണ്ട് എന്നൊക്കെയാണ് പലരും പറയുന്നത്. എക്സാക്റ്റ് ആയിട്ട് എന്താണ് സംഭവം എന്നുള്ള കാര്യം നമുക്കും അറിയില്ല. അപ്പം നമ്മളിത് വെച്ചൂർ പശു ആണ് എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഫാമിൻ്റെ അകത്തേക്കുള്ള കാര്യങ്ങൾ നോക്കുമ്പം ഇവിടെ നമ്മളെല്ലാ ഷെഡിലും ചെന്നപ്പോൾ കണ്ട പോലുള്ള കാഴ്ച തന്നെയാണ്. ഈ ഒരു ഷെഡിലും എല്ലാവർക്കും ഫുഡൊക്കെ കൊടുക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും കാര്യമായിട്ട് കാമാൻ ക്വയറ്റായിട്ട് തന്നെ ഫുഡ് കഴിക്കുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഈ ഒരു ഇനാഗ്രേഷൻ ഡേ ആയതുകൊണ്ട് തന്നെ പുറത്തൂടെ വാഹനങ്ങൾ പോകുന്നതും അതുപോലെ മൈക്കിൻ്റെ ബഹളമൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമുക്ക് വോയിസ് ഓവർ തന്നെ ആഡ് ചെയ്യേണ്ടി വന്നത്. അത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. കഴിഞ്ഞ വീഡിയോ കണ്ടവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മനസ്സിലായിട്ടുണ്ടാവും. കാര്യം ഇടയ്ക്കൊക്കെ പല പോർഷൻസിലും നമ്മൾ ഈ പറയുന്ന വോയിസ് ഓവർ കട്ട് ചെയ്തിട്ട് ഒറിജിനൽ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മുന്നോട്ട് ചെല്ലുമ്പോൾ കാണുന്നത് ഇന്നലെ കണ്ട ആ ഒരു യമൂൻ്റെ കൂടിൽ, ആ ഒരു യമൂൻ്റെ കൂടിൻ്റെ റൈറ്റ് സൈഡ് പോർഷൻസ് ആണ്. ഇവിടെ ഒരു യമു ഒറ്റയ്ക്ക് നിൽക്കുകൊണ്ട് നമുക്ക് അതിൻ്റെ വീഡിയോസ് എടുക്കാം. സോ ഗൈസ്, യമു കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ എല്ലാവരും ഒരു 180p ഇട്ട് കാണും, അപ്പോൾ കാണാം. ആണല്ലേ, ആണ് നമ്മൾ ഒത്തിരി അടുത്തോട്ടേ അല്ലണ്ട, വെറുതെ അത് പേടിച്ചോടും. വെറുതെ ഇനി അതിനെ പേടിപ്പിച്ച് അതിൻ്റെ BP കൂട്ടുണ്ടാകുന്നതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പതുക്കെ മുന്നോട്ട് നടക്കുകയാണ്. മുന്നോട്ടുള്ള വഴിയും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതാണ് ഗൈസ്. വഴിയുള്ള വഴി ഭയങ്കര തീർത്തും ചെളിയാണ്. കട്ട ഓഫ് റോഡിങ്ങാണ്. ഒരു സൈക്കിളൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ നമുക്ക് ട്രക്കിംഗ് ഒക്കെ ചെയ്യാം. അവിടെ ജീപ്പൊക്കെ കയറി വരും. ഈ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കാണുന്നുണ്ട് ആടിൻ്റെ ഷെഡ്. ഇതിനകത്ത് നിരവധി ആടുകളും ഉണ്ട്. പക്ഷേ അതേസമയം നമുക്കത് കറക്റ്റായിട്ട് തന്നെ വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം എന്ന് പറയുന്നത് അതിനകത്തുള്ള ഒരു വെളിച്ചത്തിൻ്റെ കുറവാണ്. അകത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് എങ്കിൽ പോലും ആട്ടിൻ കൂടാണിത്. അപ്പം ഇതിനകത്ത് ഒരു ഷെഡിൽ എടുക്കാവുന്ന രീതിയിൽ അപ്പോൾ ഇനിയൊരു സാഹചര്യം നമുക്കുണ്ടാവാം സംഭവം സെറ്റ് ചെയ്യാം. ഇത് ഭയങ്കര ഇരുട്ടാണല്ലോ. ഈ പറയുന്ന ഈ ഒരു ആടിൻ്റെ ഷെഡിലോട്ട് അതുപോലെ തന്നെ ഒരു പശു ഷെഡിലോട്ട് നമുക്ക് പ്രവേശനമില്ല. അത് ക്ലോസ് ആണ്. എന്താണ് റീസൺ ഒന്നും നമുക്കറിയില്ല. അപ്പം ഇനിയുള്ളൊരു ദിവസം നമുക്കൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഇനി എടുക്കാൻ പറ്റുമെങ്കിൽ ഈ ഒരു ഷെഡിനകത്തൊക്കെ കയറി നമുക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്യാവുന്നതാണ്. അതിന് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യാം. പ്രീവിയസ് വീഡിയോ കണ്ടവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും. ഈ ഒരു ഇനാഗുറേഷൻ ഡേ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസത്തെ കാലാവസ്ഥ തന്നെ ടോട്ടലി ഒരു മഴ വരുന്ന രീതിയിലാണ്. അപ്പോൾ ഏത് സമയവും മഴ പെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിടത്തും കംപ്ലീറ്റ് ആയിട്ട് കുറേ നേരം നിന്ന് വിഷ്വലി ഷൂട്ട് ചെയ്യാനുള്ളൊരു സമയം ഇല്ല. ഒരു സമയക്കുറവുള്ളത് തന്നെ അടുത്ത നമ്മൾ കാണാൻ പോകുന്ന ഒരു ആട്ടിൻകൂട് തന്നെയാണ് ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. അത് കുറച്ചുകൂടെ ഒരു പഴക്കം ചെന്നൊരു കൂടാണ്. പക്ഷേ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ബോർഡ് വെച്ചിട്ടുണ്ട് നമുക്ക് അകത്തേക്ക് ഇപ്പോൾ പ്രവേശനമില്ല എന്നുള്ളത്. അതെന്തെങ്കിലും ഫാമിലി ആയിട്ടുള്ള എന്തെങ്കിലും വാലിഡ് റീസൺസ് കാണുമായിരിക്കും. അപ്പോൾ ഇനി വരുന്നൊരു ദിവസങ്ങളിൽ നമുക്ക് അതുകൂടെ ഒന്ന് കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വീഡിയോസ് നമുക്ക് എടുക്കാൻ ശ്രമിക്കാം. ഇതിനോടൊപ്പം ഞാൻ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യുകയാണ്. നമ്മൾ ഈ ഷൂട്ട് ചെയ്യുന്ന എല്ലാ വിഷ്വൽസും 4K റെസൊല്യൂഷനാണ്. അപ്ലോഡ് ചെയ്യുന്നതും 4K തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു മാക്സിമം ക്വാളിറ്റിയിൽ കാണാൻ നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെ കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു പ്ലസൻറ്റ് വൈബ് കിട്ടും ഈ ഒരു ഫാമിനെ പറ്റിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഫാമിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആളുകളൊക്കെ പോയി തുടങ്ങി ഗൈസ്. ഇപ്പോൾ തന്നെ നമ്മൾ കുറേ ദൂരം നടന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇത് ദൂരം നടന്നു എന്നുള്ള കാര്യം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അതിനുള്ള ക്ലൈമറ്റിൻ്റെയും അതിനോടൊപ്പം തന്നെ ഈ ഒരു സഞ്ചരിക്കുന്ന വഴിയുടേതുമായിട്ടുള്ള പ്രത്യേകതയാണ്. ഒരു കാടിനകത്തൂടെ നടക്കുന്ന എൻ്റെ എല്ലാ ഫീലും ഈ ഒരു ഇനാഗുറേഷൻ ഡേ ആയതുകൊണ്ട് തന്നെ അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ വന്ന ആ ഒരു ഷെഡിൻ്റെ ഭാഗത്തെത്തി. അപ്പോൾ ഈ ഒരു കൗ ഷെഡിൽ നിന്ന് നമ്മൾ ഇറങ്ങിയതിന് ശേഷമുള്ള ബാക്കിയുള്ള വിഷ്വൽസാണ്. ഇതിൻ്റെ ഈ അകത്തുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കണ്ടതാണ്. ഇവിടം മുതൽ നമ്മൾ ആ നടന്നു വന്ന് അങ്ങ് മേളിൽ വരെ ഭയങ്കര ഒരുമാതിരി ട്രാക്ക് ഇട്ട പോലെയാണ്. ഓഫ് റോഡൊക്കെ പോകുന്ന വഴി പോലെ കണ്ടില്ലേ. ഈ ഷെഡിലോട്ട് പോകുന്ന വഴി ഇത് പിന്നെ നിരന്തരം യൂസ്ഡ് ആയിട്ടുള്ളതുകൊണ്ട് ഇവിടെയൊക്കെ നല്ല വഴിയാണ്. ഇതുവഴിയാണ് ഇപ്പം വണ്ടിയൊക്കെ വന്ന് പോകുന്നതും എല്ലാം. അത്യാവശ്യം നല്ല രീതിയിൽ നടക്കാനൊക്കെ ഉണ്ട്. വണ്ടിയൊന്നും കയറ്റി വിടില്ല. അക്കാര്യമൊക്കെ ഓർമ്മ വേണം വന്ന് കാണുന്നവർക്ക്. മോസ്റ്റ്ലി അകത്തേക്ക് വിസിറ്റേഴ്സിൻ്റെ വെഹിക്കിൾസ് ഒന്നും അലൗഡ് അല്ല. പക്ഷേ എങ്ങാനും നിങ്ങളെ ഇങ്ങനെ കയറ്റി വിടുകയാണെന്നുണ്ടെങ്കിലും ഇതുവഴി
വഴിയൊക്കെ വാഹനം ഓടുന്നത് വളരെയധികം സൂക്ഷിച്ചു വേണം. ഞാനത് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോഴത്തെ വഴിയെന്ന് പറയുന്നത് എൻ്റയർലി ഒരു ഓഫ് റോഡ് ട്രാക്കിന് സമാനമാണ്. അപ്പോൾ സൂക്ഷിച്ച് കണ്ടൊക്കെ വണ്ടി ഓടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വീഴാനുള്ള സാധ്യതയുണ്ട്. താഴോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ കാണാൻ വലിയ വലിയ കുഴികളാണ്. അപ്പോൾ അങ്ങോട്ടൊക്കെ മാക്സിമം വീഴാതിരിക്കുക. അവിടെ എന്തോ ഒരു മതിൽ പോലൊക്കെ കാണുന്നുണ്ട്. ഒരു താഴെ ഒരു മതിൽ കാണുന്ന ഒരു ഫാമിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് കാണുന്നത് നമ്മളൊരു ഫ്രണ്ടിൻ്റെ തന്നെ തോട്ടമാണ്. ഇവിടുത്തെ പാലും കാര്യങ്ങളും ഒക്കെ സ്റ്റോർ ചെയ്യുന്നതും പരിപാടിയെല്ലാം എന്താ ഈ ഒരു ബിൽഡിങ്ങിനകത്താണ്. അത് ഷെഡ്. പിന്നെ അതിൽ നിന്ന് പശുക്കളെ കറക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് വേറെ ഷെഡിലേക്ക് മാറ്റിയതിന് ശേഷമാണ് മെഷീൻ വെച്ചാണ് കറവയും കാര്യങ്ങളൊക്കെ. അതിന് ശേഷം പാൽ ഇവിടെ കൊണ്ടുവരും. ഇവിടുന്ന് പാക്ക് ചെയ്ത് പുറത്തേക്ക് ഔട്ട്ലെറ്റിൽ വയ്ക്കും. ഇവിടുത്തെ പാലൊക്കെ ഭയങ്കര ഫേമസ് ആണ്. നിങ്ങൾക്ക് എല്ലാവരും യൂസ് ചെയ്തിട്ടുള്ള സംഭവം തന്നെ ആയിരിക്കും ഇവിടുത്തെ ഫാമിലെ പാല്. ഈ ഒരു ഫാമിലെ പാല് നിങ്ങൾക്ക് വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ പുറത്തൊക്കെ അവൈലബിൾ ആണ്. എങ്കിലും ഈ ഒരു ഫാമിൽ വന്നതിന് ശേഷം ഇത് വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മളിങ്ങോട്ട് കയറി വരുന്ന വഴിക്ക് തന്നെ ഒരു സെക്യൂരിറ്റി കൗണ്ടറാണ്. ആ സെക്യൂരിറ്റി കൗണ്ടറിനോട് ചേർന്ന് തന്നെയാണ് ഒരു ഫാമിലെ പാല് വിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. നമ്മുടെ ആ ഒരു ഫസ്റ്റ് വീഡിയോയിൽ നമ്മളത് കാണിച്ചിട്ടുണ്ട്. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നതാണ് നമ്മുടെ കിൻഫ്രയുടെ ഇൻഡസ്ട്രിയൽ പാർക്ക് എന്ന് പറയുന്നത്. അതിൻ്റെ ഗ്രൗണ്ടാണ്. ഫാമുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലമല്ല. അവിടെ കിൻഫ്രയായിട്ട് ബന്ധപ്പെട്ടുള്ള കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അതാണ് ആ ഒരു ടാർട്ട റോഡും ഒരു F1 ട്രാക്ക് പോലൊക്കെ നിങ്ങൾക്ക് തോന്നില്ലേ വീഡിയോ നോക്കുമ്പോൾ. അപ്പോൾ ആ ഒരു റോഡെന്നൊക്കെ പറയുന്നത് കിൻഫ്രയുടെ കയ്യിലുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ ഈ ഒരു റൈറ്റ് സൈഡിൽ കാണുന്ന അടുത്തൊരു ഷെഡ് എന്ന് പറയുന്നത്. ഈ ഒരു ഷെഡിൻ്റെ കാര്യമാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചത്. ഇവിടേക്ക് നമുക്ക് പ്രവേശനമില്ല. അതും ക്ലോസ്ഡ് ആണ്. അത് മറ്റെന്തോ റീസൺസ് ഉണ്ട്. അപ്പം അതെന്താണ് സംഭവം നമുക്ക് അറിയാൻ പാടില്ല. അപ്പോൾ അതും ഒരു പശു ഷെഡ് തന്നെയാണ്. നമുക്ക് അങ്ങോട്ടേക്കും ഇനി വരുന്ന ഏതെങ്കിലും ദിവസങ്ങൾ നമുക്ക് കയറാൻ പറ്റുമെന്ന് ട്രൈ ചെയ്യാം. ഫാം അതോറിറ്റീസിൻ്റെയൊക്കെ പെർമിഷൻ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരം നമ്മൾ മിസ് ചെയ്തിട്ടുള്ള കുറച്ചധികം ഷെഡുകളുണ്ട് ഇവിടെ. അപ്പോൾ അത്തരത്തിലുള്ള ഷെഡുകളുടെ ഇവിടെ വീഡിയോസ് നമുക്ക് അടുത്ത വ്ലോഗിലൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. നമ്മളിപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഇവിടുത്തെ ഒരു ഇലക്ട്രിസിറ്റി ഒക്കെ സപ്ലൈ ചെയ്യുന്ന രീതിയിലുള്ള ടവറും കാര്യങ്ങളൊക്കെയാണ്. ഇതേ രീതിയിലുള്ള ടവറൊക്കെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു റോപ്പ് വേ ഒക്കെ ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് താഴേക്ക് നല്ല ഇറക്കമാണ്. അപ്പോൾ ഈ ഒരു വഴി നേരെ അക്കരെ വരെ ഈ ഒരു ഇലക്ട്രിസിറ്റി കണക്ഷൻ കൊടുത്തേക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് കാണാൻ ഒരു റോപ്പ് വേ സെറ്റ് ചെയ്യാൻ നേരെ കര വരെ ആ ഒരു ആറിനെ ക്രോസ് ചെയ്ത് നമ്മുടെ കല്ലട ആറിനെ ക്രോസ് ചെയ്യുന്ന രീതിയിൽ ഒരു റോപ്പ് വേ ഒക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു ഫാമിൻ്റെ വലിയ വ്യൂ തന്നെ നമുക്ക് കിട്ടും. നമ്മൾ ചില ഡാമുകളിലൊക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു എൻ്റയർ പ്രോപ്പർട്ടിയെ സറൗണ്ട് ചെയ്യുന്ന രീതിയിലുള്ള റോപ്പ് വേ അതുപോലെ. പിന്നെ നമ്മൾ ഈ ഒരു സൈഡിൽ കാണുന്ന കാടെന്ന് പറയുന്നത് പശുക്കൾക്ക് കൊടുക്കുന്ന ആ ഒരു പുല്ല് തന്നെയാണിത്. അപ്പോൾ ഇതും ഇവിടെ ഇങ്ങനെ ഒരു കൾട്ടിവേറ്റ് ചെയ്തിട്ടാണ് അവരിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു പശുക്കൾക്കാണെങ്കിലും. കുതിരയ്ക്കാണെങ്കിലും ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ആ ഒരു കുതിര ഷെഡിനും സൈഡിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു റോപ്പ് വേയുടെ കാര്യം ഞാൻ പറഞ്ഞതാകണ്ടല്ലേ. ഈ ഒരു എൻ്റയർ ഏരിയ ആ ഒരു രീതി നമുക്ക് ബിൽഡ് ചെയ്ത് വേണേൽ മാറ്റാവുന്നേ ഉള്ളൂ. അതൊക്കെ മേബി ഇൻ ഫ്യൂച്ചറിൽ അതൊക്കെ വരുമായിരിക്കാം. അതുപോലെ തന്നെ ഞാനിവിടെ ശ്രദ്ധിച്ച മറ്റൊരു കാര്യമാണ് എല്ലായിടത്തും ഇതുപോലെ സ്ട്രീറ്റ് ലൈറ്റ്സ് കറക്റ്റ് ആയിട്ടുണ്ട്. എല്ലാ വഴികളിലും ഉണ്ട്. ഒരിടത്ത് പോലും മിസ്സായിട്ടില്ല. അതുപോലെ ചില സ്ട്രീറ്റ് ലൈറ്റ് പോസ്റ്റുകളിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അനൗൺസ്മെൻറ്റ് കൊടുക്കാവുന്ന രീതിയിലുള്ള സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫുൾ ആൻഡ് ഫുൾ കോർഡിനേഷൻ തന്നെ ഈ ഒരു കാര്യങ്ങളിലും ഇവർ വെൽ പ്രിപ്പയർഡ് ആണ്. അപ്പോൾ ആ ഒരു കാര്യം ഇവിടെ ഇപ്പോൾ കണ്ടപ്പോൾ പറയണമെന്ന് തോന്നി. അതുപോലെ ഇവിടെ ഒത്തിരിയധികം മരങ്ങൾ ഇങ്ങനെ നിറഞ്ഞ വലിയൊരു ഡെൻസ് ഫോറസ്റ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നതെന്നുള്ളൊരു പ്രതിനിധിയാണ് നമുക്ക് ഈ ഒരു ഫാമിൽ നിൽക്കുമ്പോൾ കിട്ടുന്നത്. ഈ ഒരു ഫാമിൻ്റെ എൻ്റയർ പ്രോപ്പർട്ടി നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് നിരവധിയായിട്ട് കാണാൻ കഴിയുന്നത് ഈ ഒരു കൾട്ടിവേറ്റ് ചെയ്തിരിക്കുന്ന പോച്ചയാണ്. ഈ ഒരു പോച്ച എന്ന് പറയുമ്പം ഇത് പശുക്കൾക്ക് മാത്രമല്ല, ഈവൻ കുതിരയ്ക്ക് പോലും ഒരു സംഭവം അവർ കൊടുക്കാറുണ്ടെന്നാണ് എനിക്ക് ഇതിന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു കുതിര ഷെഡ് കണ്ടപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ്. ആ ഒരു കുതിര ഷെഡിനോട് ചേർന്ന് തന്നെ ഈ ഒരു പോച്ച കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുതിര മാത്രമാണ് അതിനടുത്തുള്ള ഒരു മൃഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുതിരയ്ക്കും ഒരു പ്രൊവൈഡ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളും ഇവർ ഇവിടെ തന്നെ കൾട്ടിവേറ്റ് ചെയ്യുന്ന കുറേയധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊരു പ്രിസർവ്ഡ് ഫോറസ്റ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ മരങ്ങളൊന്നും അങ്ങനെ വെട്ടിക്കളയുന്നില്ല. എൻ്റയർലി ഇവിടുത്തെ ക്ലൈമറ്റ് തന്നെ ഡിഫറെൻ്റ് ആണ്. ഇതൊരു പൊന്നൂരാണ് ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ പലർക്കും വിശ്വസിക്കാൻ പറ്റില്ല. കാര്യം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂടുള്ളത് പൊന്നൂരാണ്. ആ ഒരു പൊന്നൂർ ഇത്രയും നല്ല രീതിയിലുള്ള ക്ലൈമറ്റ് ഉള്ള ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ അത് എൻ്റെ ഒരു വലിയ അതിശയം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. വീക്കെൻഡിൽ ഫാമിലിയൊക്കെ ആയിട്ട് ഇതേപോലെ ഒരു വാക്കൊക്കെ പോകണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ് കുരിയോട്ടുമല ബഫല്ലോ ബ്രീഡിംഗ് ഫാം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഫാമിൽ എന്താണ് കാണാനുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ വിശേഷങ്ങൾ ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇനി നമ്മൾ മുന്നോട്ട് ചെല്ലുന്നതോറും കാണുമെന്ന് പറയുന്നത് ഇവിടെ അടുത്ത് തന്നെ ഒരു കുളമുണ്ട്. അതിവിടെ ഫാമുകാർ തന്നെ ബിൽഡ് ചെയ്തെടുത്തൊരു കുളമാണ്. ആ കുളവും നമുക്ക് വിസിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ അതിൽ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു വാട്ടർ റിസോഴ്സ് തന്നെ ഒരു ഊറ്റ് പോലെ വെള്ളം വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് കാണാം. അവിടുത്തെ വീഡിയോസ് എടുക്കുന്നതിന് നമുക്ക് പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതോടെ മാക്സിമം വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാൻ ശ്രമിക്കാം.
അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ എനിക്ക് പ്രത്യേകം എടുത്ത് പറയണമെന്ന് തോന്നുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മൂവീസിലൊക്കെ കാണുന്ന ഒരു കേരളം നമുക്ക് കാണണം താല്പര്യമുണ്ട്. നമുക്ക് ഈ ഒരു ഫാം നമുക്ക് പറ്റിയൊരു സ്പോട്ട് തന്നെയാണ്. അല്ലാതെ നമ്മളിപ്പോൾ വികസനത്തിൻ്റെ പേരിൽ ഈ മരങ്ങളൊക്കെ വെട്ടിമുറിക്കുകയും ഇപ്പോൾ ഈ അടുത്ത് തന്നെ മരങ്ങളൊക്കെ വെട്ടിമുറിച്ച് കുറേയധികം പക്ഷികളൊക്കെ മരിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒത്തിരി വിഷമം തോന്നിയിരുന്നു. അപ്പോൾ ആ ഒരു സംഭവത്തൊക്കെ ഓവർകം ചെയ്ത് നമ്മുടെ മനസ്സിനൊരു കുളിർമ ഒക്കെ കിട്ടുന്ന രീതിയിലുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ട് തന്നെയാണ് ഈ ഒരു കുരിയോട്ടുമല ബഫല്ലോ പിക്കിംഗ് ഫാം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫാമിൻ്റെ ലിങ്കും കാര്യങ്ങളും ഒക്കെ, ഈ ഒരു ഫാമിലേക്ക് വരാനുള്ള ലൊക്കേഷൻ്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഇൻ ദ ബാക്ക് ഓഫ് 2011 ഓർ 2012 ആ ഒരു ടൈമിലാണ് ഇതൊരു ഹൈടെക് ഫാമായിട്ട് ഇത് അപ്ഗ്രേഡ് ചെയ്തത്. അപ്പം ആ ടൈം മുതലാണ് ഇതിൽ വലിയ വലിയ മാറ്റങ്ങളൊക്കെ വരാൻ തുടങ്ങിയത്. അങ്ങനെ ഉള്ള മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് ഇനി ഇവിടെ കല്ലടയാറുമായിട്ട് ചേർന്ന് തന്നെ കുട്ടവഞ്ചി സവാരിയൊക്കെ ഈ ഒരു ഫാമായിട്ട് നമുക്ക് നടത്തണം തുടങ്ങിയ കാര്യങ്ങളുള്ള ചർച്ചയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോഴും ഒരു ഡെവലപ്മെൻറ്റ് സ്റ്റേജിൽ തന്നെയാണ്. ഇനിയും വലിയ വലിയ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവാം. ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ട്രക്കിംഗ് ട്രാക്കൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്ന രീതിയിലുള്ള നല്ല സ്ഥലങ്ങളുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരു ട്രക്കിംഗ് ട്രാക്കും ഈ ഭാവിയിൽ ഉണ്ടായെന്ന് വരാം, പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഇവിടുത്തെ മരങ്ങളെ പറ്റി പറയുമ്പോൾ ഈ ഒരു മരത്തിൻ്റെയൊക്കെ ഇലകളുടെ കളർ നോക്കൂ. ഈ ഒരു ക്യാമറയുടെ വെട്ടത്തിൽ ഇപ്പോൾ കുറച്ച് ഡള്ളായിട്ട് നിൽക്കുന്നു, പക്ഷേ ഇത് നേരിട്ട് കാണുമ്പോൾ എൻ്റെ ഒരു ഫ്ലൂറസെൻ്റ് കളറാണ്. ഇലകൾക്കൊക്കെ അത്ര ഒരു ഫ്ലൂറസെൻ്റ് കളർ മരങ്ങളിൽ ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ ഈ ചില ഷൂസിലൊക്കെ നമ്മളങ്ങനെ കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ള മരങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആ ഒരു മരത്തിൻ്റെ ഇലകൾക്കെല്ലാം ഫ്ലൂറസെൻ്റ് ഗ്രീൻ കളറായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഒന്ന് എടുത്ത് പറയണമെന്ന് തോന്നിയത്. പിന്നെ ബാക്കിയുള്ള മരങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ ഒരു ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്, പക്ഷെ ഒരു ഫ്ലൂറസെൻ്റ് മിക്സ് ഇല്ല അതിലും. അപ്പോൾ എൻ്റെ നമ്മൾ കാണാത്ത പല മരങ്ങളും ഇവിടെ ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഒരു ക്ലൈമറ്റ് തന്നെ എൻ്റെ ഒരു മഴ വീഴാൻ പോകുന്ന രീതിയിലായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ക്യാമറയിലും പല വിഷ്വൽസും നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എങ്കിലും നിങ്ങളൊരു 4K റെസൊല്യൂഷനിലേക്ക് ഇതിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ, ഈവൻ അറ്റ്ലീസ്റ്റ് ഒരു 180p വിട്ട് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഈ വിഷ്വൽസൊക്കെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്ലോപ്പൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഇപ്പം ഇതൊരു ഏതോ ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യത്തുള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു വാട്ടർ റിസോഴ്സ്. ഒരു ഊറ്റ് വഴി ഒരു പാറയുടെ ഇടയിൽ നിന്ന് വെള്ളം വരുന്നതാണ്. ഈ ഒരു വഴിയൊക്കെ അവർ പ്രോപ്പറായിട്ട് സിമെൻറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. വളരെ നീറ്റാണ് ഇവിടുത്തെ വഴിയും കാര്യങ്ങളും ഒക്കെ. ഇവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടോപ്പ് ഉണ്ട്. അവിടെ നിന്നാണ് നമ്മൾ നടന്ന് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ അതിന് അടുത്താണ് വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്നു തുടങ്ങിയത്. അവിടെ നിന്ന് താഴെ വരെ നമ്മൾ നടന്നു. എൻ്റെ ഇപ്പോൾ നമ്മൾ ഇത്രയും ദൂരം സഞ്ചരിച്ചിട്ടുണ്ട്. ആ ഒരു പോയിന്റിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇത്രയും ദൂരം പക്ഷെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇത്രയും ദൂരം നടന്നിട്ട് നമുക്കൊരു ക്ഷീണമൊന്നും ഫീൽ ചെയ്യാത്ത അറ്റ്മോസ്ഫിയർ തന്നെയാണ്. ഇത്രയും മരങ്ങളും ഇത്രയും നേച്ചറുമായിട്ട് ഒരു ക്ലോസറായിട്ട് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് നമുക്ക് അത്രയും ദൂരം നടന്നു എന്നുള്ള കാര്യമൊന്നും നമ്മുടെ ചിന്തയിൽ പോലും വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അതൊന്നും ഫീൽ ചെയ്യാത്തത്. പിന്നെ ഇവിടുത്തെ ഈ ഒരു ക്ലൈമറ്റും അതിന് ഒരു വലിയ രീതിയിൽ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. കാര്യം ഈ ഒരു മഴ ഒരു ആംബിയൻസ് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ദൂരം നടന്നു എന്നുള്ള കാര്യമൊന്നും നമ്മുടെ മൈൻഡിലേക്ക് വരുന്നില്ല. ഇവിടെ ഇടത് ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മേൽ കണ്ട ഒരു മതിലിൻ്റെ ബാക്കി പോർഷൻസ് കാണാം. ഈ ഒരു മതിലിൻ്റെ അപ്പുറത്തെ പോർഷൻ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു തോട്ടത്തിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അവിടെ എല്ലാം റബ്ബർ നട്ടേക്കാണ്. ആ ഒരു റബ്ബർ തോട്ടമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു റബ്ബർ തോട്ടത്തിന് അപ്പുറത്ത് മുകളിൽ കാണുന്ന പോർഷൻ എന്ന് പറയുന്നത് കമ്പനിയുടെ ഒരു പഴയ പ്ലൈവുഡ് ഫാക്ടറിയുടെ, അതായത് ഇപ്പോഴത്തെ കിൻഫ്രയുടെ ലാൻഡാണ്. അപ്പോൾ അതിനുശേഷം വീണ്ടും നമ്മൾ മുന്നോട്ട് നടക്കുകയാണ്. വീണ്ടും ഈ ഒരു വീഡിയോയുടെയും ലെങ്ത് ഇഷ്യൂ കാരണം നമ്മൾ ഈ വീഡിയോയും ഇവിടെ വെച്ച് എൻഡ് ചെയ്യുകയാണ്. ഇതിൻ്റെ പാർട്ട് 3 വീഡിയോയിലാണ് നമ്മൾ ബാക്കി പോർഷൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഈ ഒരു ഫാമിൻ്റെ എൻ്റെയർ വീഡിയോ നമ്മൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു 1 hour എബോവ് ഉള്ളൊരു വീഡിയോ ആയിട്ട് തന്നെ നമുക്ക് ഇടേണ്ടി വരും. അത്തരത്തിലൊരു 1 hour വീഡിയോ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ എത്ര പേര് അത് മൊത്തം വരുന്ന കാണും എന്നുള്ളൊരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോയും ഇവിടം വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ ബാക്കി പോർഷൻസ് നമ്മുടെ പാർട്ട് 3 കാണാം. അപ്പോൾ പാർട്ട് 3 വീഡിയോ വരുന്നത് നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എനേബിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫാമിലെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഈ വീഡിയോയുടെ പാർട്ട് 3 കാണാം. നാളെ തന്നെ ആ വീഡിയോ അപ്ലോഡ് ആവുന്നതായിരിക്കും. അപ്പോൾ ബാക്കി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ലവ് യു ഓൾ. ബൈ.